വേറിട്ട വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ വൃന്ദാവി നായർ. വേറിട്ട വാർത്തകളിൽ ഇന്ന് ഋതുഭേദങ്ങളുടെ വ്യതിയാനമനുസരിച്ച് കാലാകാലങ്ങളിൽ വിളവെടുക്കുന്ന കാർഷികോൽപ്പത്തിയുടെ ചുവടു പിടിച്ചാണ് കേരളത്തിലെ ഓണം വിഷു പോലെയുള്ള ഓരോ ആഘോഷങ്ങളും നടക്കുന്നത്. കൊയ്ത്തുപാട്ടും കാളപൂട്ടുമൊക്കെ ഈ ആഘോഷങ്ങളുടെ ഭാഗമാകാറുണ്ട്. മണ്ണിന്റെ ഗന്ധവും കർഷക ജനതയുടെ കരുത്തും നിറയുന്ന ഗ്രാമീണ ആവേശമായ കാളപൂട്ടിന് വീണ്ടും വേദിയാകുകയാണ് വെങ്ങന്നൂര്. കൊയ്തൊഴിഞ്ഞ പാടത്താണ് കാർഷിക ജീവിത വൃത്തിയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാളപൂട്ട് നടക്കുന്നത്. പറക്കുന്നം കാളപ്പൂട്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാലാം വർഷവും കാളപ്പൂട്ടിന് വേദിയാവാൻ ഒരുങ്ങുകയാണ് വെങ്ങന്നൂരിലെ ഉഴുതുമറിച്ചിട്ട വയലുകൾ. ഇക്കുറി കാർഷിക വാട്സപ്പ് കൂട്ടായ്മയുമായി കൈകോർത്താണ് കാളപ്പൂട്ട് സംഘടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി നൂറോളം കാളകളെ പങ്കെടുപ്പിച്ച് നടത്തിയ പരീക്ഷണയോട്ടം ഉത്സവാവേശമുയർത്തി. നവംബറിലാണ് വെങ്ങന്നൂരിൽ കാളപൂട്ട് നടക്കുക. നുകം വെച്ചുകെട്ടിയ കാളക്കൂറ്റന്മാർ ഉഴുതുമറിച്ച കണ്ടത്തിലൂടെ കുതിച്ചുപായുമ്പോൾ ജനം ആവേശം കൊണ്ട് ആർപ്പുവിളിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലയാളിയുടെ കാർഷിക സംസ്കാരവുമായി അടുത്ത ബന്ധമുള്ള ഈ കാർഷിക മേളയെ തിരിച്ചുപിടിക്കാനുള്ള ഒറ്റപ്പെട്ട ശ്രമങ്ങളാണ് വർഷത്തിൽ 3 തവണ വെങ്ങന്നൂരിൽ നടക്കുന്നത്. ഇവിടെ ഒരു വർഷത്തിൽ 4 ഓളം പൂട്ടുകൾ ഞങ്ങൾ പൂട്ടാറുണ്ട്. ഇപ്പോൾ കൊറോണയായിട്ടാണ് പൂട്ടാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ട് ഇപ്പോൾ ഞങ്ങൾ കൊറോണ ഒരുവിധം കമ്മിയായപ്പോഴാണ് ഇപ്പോൾ തുടങ്ങിയത്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു 50 ജോടി ഉരുക്കൾ ഇവിടെ ഇപ്പോൾ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ചയും ട്രയൽ പൂട്ടി കഴിഞ്ഞാൽ പറ്റാത്ത ഞായറാഴ്ച പ്രൈസ് പൂട്ട് വെക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങളുടെ നേതൃത്വത്തിലാണ്, പറക്കുന്ന കാളപൂട്ട് കമ്മിറ്റി എന്ന നേതൃത്വത്തിലാണ് ഞങ്ങളെല്ലാവരും കൂടി നടന്നത്. ആർകൃഷ്ണ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണിത്. ഞാറ് നടാൻ നിലമൊരുക്കുന്നതിന് വേണ്ടിയാണ് പണ്ട് കാളപ്പൂട്ട് നടത്തിയിരുന്നത്. പൂട്ടിയ വയലിൽ ആവശ്യത്തിന് വെള്ളം നിറയ്ക്കും. കാളകളുടെ കലപ്പഴിച്ചു മാറ്റി മരം നുകവുമായി ബന്ധിച്ച് കാളകളെ മുന്നോട്ട് വലിക്കും. പൂട്ടുന്നയാൾ തന്നെ മരത്തിൽ നിന്ന ശേഷം കാളകളെ കയറുകൊണ്ട് നിയന്ത്രിക്കും. കാളകൾ മുന്നോട്ട് പോകുമ്പോൾ ആളിന്റെ ഭാരവും ബലവും മരത്തിന് ലഭിക്കുന്നതോടെ വയലിലെ ചെളിമണ്ണ് നിരപ്പാകും. നിരപ്പായ വയലിൽ പിന്നീട് ഞാറ് നടും. പണ്ട് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നിരുന്ന കാളപ്പൂട്ട് ഇന്ന് മത്സരമായും മഹോത്സവമായും മാറി. ചേറിലൂടെ തലയുയർത്തി വാലിച്ചുഴറ്റി കാളക്കൂട്ടന്മാർ പറപ്പറക്കുമ്പോൾ പിന്നിലുള്ള ഓട്ടക്കാർ ചെളിവെള്ളത്തിൽ അപ്രത്യക്ഷരാകും. ഓട്ടക്കാരുടെ ആവേശവും കാണികളുടെ ആർപ്പുവിളികളും വയലും പരിസരവും നിറയും. മറ്റു വിശേഷങ്ങളുമായി വീണ്ടും വേറിട്ട വാർത്തകളിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.